തലേന്ന് രാത്രി തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് കുറച്ച് സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ രാവിലത്തെ ആ ഒരു തിക്കും തിരക്കുമൊക്കെ ഉള്ള ദിവസം, ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ആയിട്ട് അങ്ങനെ തിരക്കുകളുള്ള ദിവസങ്ങളിൽ തലേ ദിവസം ഇതുപോലെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തലേ ദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ ഇങ്ങനെ പ്രിപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരുടെയും ഇഷ്ടം നോക്കും. വീട്ടിലുള്ള എല്ലാവർക്കും എന്താണ് കഴിക്കാൻ, രാവിലെ എന്താണ് കഴിക്കാൻ ഇഷ്ടം, ഉച്ചയ്ക്ക് കറി എന്താണ്, അങ്ങനെ എല്ലാം നോക്കിയിട്ട് ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, നാളെ എന്താണ് ഉണ്ടാക്കുന്നത്. അപ്പം നാളെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നു അതിന് തലേ ദിവസം എന്തൊക്കെ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ അങ്ങനെ ഓർത്തപ്പം രാവിലെ അപ്പവും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്രീൻ പീസ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുക. അപ്പോൾ ഓരോന്നും പ്ലാൻ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്നും കൂടെ ആദ്യം ഒന്ന് ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യണം. അപ്പം കിഴങ്ങും പച്ചമുളകും സബോളയും കൂടെ അരിഞ്ഞിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു. അത് വേവുന്ന സമയത്ത് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം എന്ത് ചെയ്യണം, അതവിടെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അത് കപ്പി കാച്ചുവാണ്. ചോറ് ചേർക്കാതെയുള്ള അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയാണ്. ഞാൻ മിക്കപ്പോഴും ചോറ് ചേർത്തിട്ടാണ്, പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഈ കപ്പി കാച്ചുമ്പോഴത്തേനും അത് കപ്പി കാച്ചിയെടുക്കണം, അങ്ങനെയൊക്കെ നോക്കി നിൽക്കണം. ഇത് അങ്ങനെയൊന്നും ചെയ്യാതെ കൊണ്ട് വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചോറ് ചേർത്തിട്ട് ചെയ്യും. ഇന്നിപ്പം ഞാൻ കപ്പി കാച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ ഇളക്കി ഏറ്റവും ലോ സിമ്മിൽ അടുപ്പിൽ വെച്ച് അതിന് ശേഷം അരി കുതിർക്കാനിട്ടിരുന്നതും 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. അപ്പോൾ അതിന് 1/2 ഗ്ലാസ് തേങ്ങയും പിന്നെ മധുരത്തിന് ഇവിടെ ഇച്ചിരി മധുരം വേണം ഒപ്പത്തിന്, എന്നാലേ മക്കളൊക്കെ കഴിക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തു. ഒന്ന് അരച്ചെടുത്ത ശേഷം കപ്പി കാച്ചിയത് ചൂടോടുകൂടി തന്നെ ചേർത്തു കേട്ടോ. കപ്പി കാച്ചിയത് അതും ഈസ്റ്റും കൂടെ ചൂടോടുകൂടി തന്നെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. ആ ചൂടോടെ അരയ്ക്കുന്നതെന്ന് വെച്ചാൽ തണുപ്പൊക്കെ ആണെങ്കിൽ ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കപ്പി കാച്ചിയത് ചൂടോടുകൂടി തന്നെ ചേർത്തത്. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത്, ഒത്തിരി വെള്ളം ചേർക്കരുത്. അപ്പത്തിന് അരച്ച് വെക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി. മാവ് അനുസരിച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ആ മിക്സിയുടെ ജാറ് കഴുകി മാത്രം ഒന്ന് ഒഴിച്ചു. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം. ഗ്രീൻ പീസ് കറിയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത് 3 അരിഞ്ഞെടുക്കണം. പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക അതെല്ലാം നമ്മുടെ ഗ്രീൻ പീസ് എന്തോരമുണ്ടോ അതനുസരിച്ചിട്ട് 1-2 കഷ്ണം പട്ട, പിന്നെ ഒരു ഏലക്ക, 2-3 ഗ്രാമ്പൂ അത്രയും എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒരു കൈക്കണക്കാണ് കേട്ടോ. നമ്മൾ എത്ര അളവാണ് എടുക്കുന്നത് അതിനൊരു കൃത്യമായ അളവൊന്നും പറയാനില്ല. നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അതനുസരിച്ചിട്ടുള്ള ഒരു കൈക്കണക്കാണ് എല്ലാം ചേർക്കുന്നത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞു വെച്ചിരുന്ന അതും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്തിട്ട് പട്ടയും ഗ്രാമ്പും എല്ലാം ചേർത്തു. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഒരു പകുതി തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണോളം തന്നെ മല്ലിപ്പൊടി, പിന്നെ ഇത് മസാലയാണ് ലാസ്റ്റ് ചേർത്ത്, പട്ടയും ഗ്രാമ്പൂ ഏലക്ക പെരിഞ്ചീരകം എല്ലാം കൂടെ പൊടിച്ച മസാല അത്രയാണ് ചേർത്തത്.
ഈ കറിക്ക് വലിയ എരിവൊന്നുമില്ല കേട്ടോ, പച്ചമുളകിൻ്റെയൊക്കെ ഒരു എരിവേ ഉള്ളൂ. അതെല്ലാം ചേർത്ത് കഴിഞ്ഞപ്പം ഒന്ന് മൂപ്പിച്ചിട്ട് വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസും കൂടി ചേർത്ത് ഇനി അത് നല്ലപോലെ ഗ്രീൻ പീസ് വേവിച്ച ആ ഒരു വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നല്ലപോലെ ഒന്ന് പറ്റി കുറുകി വരണം. നമ്മൾ ചാറിനനുസരിച്ചിട്ട് കുറുക്കിയെടുക്കാം. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തു. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പച്ചക്കറി വാങ്ങിച്ച് കുറച്ചിരുന്നതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഗ്രീൻ പീസ് കറിക്കകത്ത് ചേർത്തന്നേ ഉള്ളേ. ഈ കറി ഒന്ന് ഇനി നല്ലപോലെ ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ തീ ഓഫാക്കിയാൽ മതി. അതുവരെ അത് ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. അധികം മസാലയൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ഇച്ചിരി കുറുകിയിട്ട് എടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് കഴിക്കാൻ ഒരു നല്ല ടേസ്റ്റ്. അപ്പോൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാനൊന്ന് കഴുകി മേശയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. അപ്പോഴും ആ കറി അടുപ്പിൽ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കും അത്രയും നേരം ആ കറി നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നാളെ ഉച്ചയ്ക്കത്തേക്ക് എന്തെങ്കിലും ഒരു കറിക്ക് വേണ്ടിയിട്ട് നേരത്തെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേനയും വൻപയറും കൂടി എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് വൻപയർ തലേന്ന് തന്നെ വെള്ളത്തിയിട്ട് വെക്കുക. വൻപയർ നല്ല വേവുണ്ടല്ലോ, അപ്പോൾ അത് കുക്കറിൽ തന്നെ അങ്ങ് ഇട്ട് വെക്കുവാണ് നല്ല പോലെ കഴുകിയ ശേഷം. അപ്പോൾ രാവിലെ ഒന്നുകൂടെ കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ചേനയും കൂടെ ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ രണ്ടിനും ഒരേപോലെ വേവായിരിക്കും. അതിനുശേഷം ഞാൻ ചേനയും കൂടെ മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പയറിൻ്റെ കൂടെ ഇനി ചേന വേണമല്ലോ, അപ്പോൾ ചേനയും കൂടെ വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ചേന മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വൃത്തിയാക്കിയ ശേഷം നന്നായി കഴുകിയിട്ട് ഒരു പാത്രത്തിൽ ഇത് മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കും. ഫ്രീസറിലൊന്നും വെക്കണ്ട, അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. രാവിലെ പിന്നെ നമ്മൾ പയർ വേവിക്കുന്ന കൂടെ ഈ ചേനയും കൂടെ ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചേന ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കണം. ചില ചേനയൊക്കെ വേകാൻ ഇച്ചിരി താമസം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് മുറിക്കുമ്പം തന്നെ മനസ്സിലാവും. അതനുസരിച്ചിട്ട് കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. എൻ്റെ കറി ഈ സമയം കൊണ്ടൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഞാൻ തീയൊക്കെ നേരത്തെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കറക്റ്റ് പാകമായി. ഇനി നമ്മൾ വൈകിട്ടത്തെ ചോറൂണൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തണുത്ത് ഇരിക്കും. പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ രാവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കറിയും വെച്ചു, അപ്പത്തിന് അരച്ച് വെച്ചു, ചേന എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞും വെച്ചു. ഇനി ബാക്കിയൊക്കെ നാളെ രാവിലെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ചോറിന് പപ്പടം വറുത്തുണ്ട്, പിന്നെ ഇത് രസം, അതിന് കിഴങ്ങ് മെഴുക്ക് കിട്ടി. ഇത്രയൊക്കെ ഉള്ളായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു ഡിന്നറായിരുന്നു. അപ്പോൾ ചോറുണ്ട് കഴിഞ്ഞാലും കുറേ നേരം ഇരിക്കും. ഞങ്ങൾ മക്കൾ ഉറങ്ങുന്നവരെയൊക്കെ കുറേ നേരം ഇരുന്നിട്ട് അവർക്ക് ഉറക്കം വരുമ്പോഴേ കിടക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. രാത്രി ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.